അസ്സലാമു അലൈക്കും ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നേന്ത്രപ്പഴം ഉപയോഗിച്ച് വളരെ വ്യത്യസ്തമായ ഒരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. അപ്പൊ എന്നും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുത്തവർക്ക് ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് ആവാം അല്ലെ. അപ്പൊ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്ക് ആയിട്ടും ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇത് എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ പലഹാരം തയ്യാറാക്കാനായിട്ട് മെയിൻ ആയി വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ ഒരു 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്ത പഴം നോക്കി വേണം എടുക്കാന്. ഇനി ഇത് പുഴുങ്ങണം, നന്നായി വേവിച്ചെടുക്കണം. ഞാനിത് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കാം, രണ്ടായാലും പ്രശ്നമില്ല. എങ്ങനെയായാലും നന്നായി വെന്ത് കിട്ടണം. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്, അപ്പൊ അതുകൊണ്ട് നന്നായി വെന്ത് കിട്ടണം. അപ്പൊ ഞാനിവിടെ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ പഴം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ തൊലി കളഞ്ഞൊരു മിക്സിയുടെ ജാറിലിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു 2-3 ഏലക്കായ തൊലി കളഞ്ഞതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അത്രയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരുപാട് മധുരം വേണ്ടാത്തത് കൊണ്ട് ഞാൻ വളരെ കുറച്ച് പഞ്ചസാര മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അത്യാവശ്യം മധുരമൊക്കെ ആയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ ഒരു 2 കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. നല്ല വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാരണ നൂൽപുട്ടിന്റെയും പത്തിരിയുടെ ഒക്കെ പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ നല്ല ഫ്രഷ് ഗീയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പൊ വെള്ളം ശ്രദ്ധിക്കണം, നല്ല തിളച്ച വെള്ളം തന്നെ വേണം, അല്ലാതെ ഇളം ചൂടുള്ള വെള്ളമൊന്നും ചേർക്കരുത്. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള പഴത്തിന്റെ ആ ഒരു ജ്യൂസ് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴം നമ്മൾ ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെയാണ് അരച്ചെടുക്കേണ്ടത്. അത് ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇത് കുഴക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം കൂടുതലായി തോന്നിയാൽ നിങ്ങൾക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതല്ല, വെള്ളം കുറവായി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ എനിക്കിവിടെ കുറച്ച് ലൂസായ പോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇതാ നമ്മൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും, ഞാനിത് നൂൽപുട്ടിന്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കാൻ പാകത്തിൽ ഉരുട്ടിയെടുത്തിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഗീ കയ്യിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ നമ്മൾ സാധാരണ പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ കുഴക്കണതല്ലേ. അപ്പൊ അതേപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ഒരു മുറി തേങ്ങയാണ്. ആ തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പലഹാരം സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഒരു ഇഡ്ലിത്തട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഗീയോ അതല്ലെങ്കിൽ ഓയിലോ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ പലഹാരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഈ നൂൽപുട്ടിന്റെ അച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ കുഴച്ചു വെച്ചിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ സാധാരണ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്നത് പോലെ പിഴിഞ്ഞെടുക്കാം. അപ്പൊ അതിന് മുന്നേ നമ്മൾ നേരത്തെ പഞ്ചസാരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓരോ സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ മുകളിൽ നമുക്ക് നമ്മുടെ ബനാന മിക്സ് പിഴിഞ്ഞെടുക്കാം. ഇപ്പൊ ഇതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും, നമ്മൾ നന്നായി കുഴച്ചെടുത്തത് കൊണ്ട് നല്ല സ്മൂത്ത് ആയിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ നമുക്ക് മുഴുവനായിട്ടും ചെയ്തെടുക്കാം. ഇപ്പൊ ഇതാ ഞാനിവിടെ മുഴുവനായിട്ടും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സാധാരണ നൂൽപുട്ട് ഉണ്ടാക്കുന്നത് പോലെ സ്റ്റീം ചെയ്തെടുക്കാം. അപ്പൊ അതിനായിട്ട് നമ്മൾ ഇഡ്ലി പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈയൊരു മിക്സ്, ഈയൊരു നൂൽപുട്ട്, നമുക്ക് വേണമെങ്കിൽ ഇതിനെ ബനാന നൂൽപുട്ട് എന്ന് പറയാം, അത് ഇറക്കി വെച്ച് കൊടുത്ത് നന്നായി ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് സ്റ്റീം ചെയ്താൽ മതി. 10 മിനിറ്റ് കൊണ്ട് നന്നായി വെന്ത് കിട്ടും. അപ്പൊ നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പൊ ഇതാ ഓൾമോസ്റ്റ് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പൊ നമ്മുടെ ബനാന നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് അല്ലേ.
ഞാൻ തൊടുമ്പോൾ മനസ്സിലാവുന്നില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കഴിക്കേണ്ടത് നമ്മുടെ തേങ്ങാപ്പാലിൽ നല്ല മധുരം ചേർത്ത് അത് ഒഴിച്ച് വേണം ഇത് കഴിക്കാൻ. അങ്ങനെ കഴിക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നല്ല മധുരമുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഈ നൂൽപുട്ട് അങ്ങോട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നും നമ്മൾ ഒരേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തയ്യാറാക്കുന്നതിന് പകരം ഇതുപോലെ വ്യത്യസ്തമായതൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, അവരത് പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിരിക്കുക, സന്തോഷമായിരിക്കുക. താങ്ക് യു.